ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചുരുക്കി അങ്ങ് പറയുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഗബ്രി അങ്ങനെ പവർ ടീമിൽ എത്തിയിരിക്കുകയാണ്. സിബിനെ അങ്ങ് പുറത്താക്കിയിരിക്കുകയാണ്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ തീരുമാനമാണ് ഇല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഗബ്രി പുറത്താകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ പല യൂട്യൂബ് റിവ്യൂസും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ജനങ്ങൾ ഏറ്റവും കുറവ് വോട്ട് ചെയ്യുന്നത് ഗബ്രിക്കാണ്. അത് മനസ്സിലാക്കൊണ്ട് തന്നെ ഗബ്രിയെ നൈസായിട്ട് സേഫ് ആക്കാൻ വേണ്ടി ബിഗ് ബോസിന്റെ പവർ ഹൗസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സിബിനെ അടിച്ച് പുറത്താക്കുകയും ചെയ്തു. പിന്നെ അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ അത് നല്ല അതുകൂടെ തന്നെ നമുക്ക് യാസ്മിനെയും സേഫ് ആക്കാൻ പറ്റുമല്ലോ ഗബ്രി പവർ ഹൗസിലായി കഴിഞ്ഞാൽ. അതാണ് ഡയറക്ടറിന്റെ ഉദ്ദേശം, മനസ്സിലായി. എന്തായാലും ഇവർക്ക് തന്നെ കപ്പ് എഴുതാൻ കൊടുക്ക്, അതാകുമ്പോൾ പ്രശ്നം അവിടെ നിന്ന് തീരുമല്ലോ. വെറുതെ എന്തായാലും ഇത്രയും 100 ദിവസം ഒക്കെ കൊണ്ടുവന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ തിരിച്ചു വരുന്നതെന്നും പറയുന്നുണ്ട്. സിജോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു വളരെ നല്ല ഒരു ഗെയിം ആയിരിക്കും തോന്നുന്നു. കാരണം ഓൾറെഡി സിജോ കുറച്ച് പുറത്തുനിന്ന് കണ്ടിട്ടായിരിക്കുമല്ലോ വരുന്നത്. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ കുറച്ച് പേര് സിജോ വരത്തില്ല എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കുള്ള ഒരു നല്ല മറുപടി ആയിരിക്കും സിജോയുടെ ഒരു തിരിച്ചു വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സിജോയ്ക്ക് എത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാൻ പറ്റും. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജയുടെ ഒരു അപ്ഡേറ്റ് ആണ്. കാരണം പുള്ളിക്കാരി പെട്ടെന്നാണ് ഈ പ്രമോയിൽ ഞാൻ കാണുന്നത്, മുടിയമ്മെന്ന് പറയുന്നത് പൂജയ്ക്ക് അനക്കം ഇല്ല, ഭയങ്കര അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്ര വേദനയാണെന്നൊക്കെ പറഞ്ഞ്. അത് എന്തായാലും പൂജ നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, നല്ലതായിട്ട് കളിക്കുന്ന ഒരാളാണ്. അതിലൂടെ സിബിനും ആകെ തകർന്നു. എന്തായാലും സിബിനെ തകർന്നു നമ്മുടെ ബിഗ് ബോസ്. ബിഗ് ബോസിന്റെ പ്ലാൻ പോലും സിബിന് പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞ കരച്ചിലാണ്. എന്തായാലും സിബിൻ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം, തിരിച്ച് വരണം, ഒരു സൈക്കോളജിസ്റ്റ് സഹായം തേടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.